ഫ്രണ്ട്സ്, ടെക് ഡ്രീമിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എന്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഇന്ന് നമ്മളുടെ വാഷിംഗ് മെഷീന്റെ രണ്ടാം പാർട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. വാഷിംഗ് മെഷീന്റെ ഡിസ്ക് പൊട്ടിപ്പോയിണ്ടായിരുന്നത് ഇതിന്റെ ഈ ഭാഗം ദ്രവിച്ച് മുറിഞ്ഞിക്കായിരുന്നു. ഇങ്ങനെയുള്ള ഭാഗം ദ്രവിച്ച് മുറിഞ്ഞിക്കായിരുന്നു. അപ്പൊ അത് പുതിയതൊരെണ്ണം മേടിച്ചു. ഇത് പുതിയതിന് അധികം വിലയൊന്നും ഇല്ല, 500 രൂപയുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു ഡിസ്ക് നമ്മൾ വാങ്ങിച്ചത്. ഇപ്പൊ ഇതില് ഈ ഡ്രമ്മില് ഫിറ്റ് ചെയ്യാൻ പോവാണ്. ഇതിങ്ങനെ ഫിക്സ് ചെയ്യാം, ഇങ്ങനെ മലർത്തിയിട്ടാണ് ഫിക്സ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ അകത്തുനിന്ന് നമുക്ക് ക്ലിയറൻസ് കിട്ടും. ഇങ്ങനെയാണ് ഇതിന്റെ സെറ്റിങ്സ്. വലിയ വിഷമം പിടിച്ച പണിയൊന്നുമല്ല, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു വർക്കാണത്. ഇങ്ങനെ ഇതിൽ ബോൾട്ട് ഇട്ട് മുറുക്കുക, ഇത്രയും വേണ്ടു. നമ്മളിപ്പോ ഡിസ്ക് മുറുക്കി കഴിഞ്ഞു. നല്ല ബലമായിട്ടുണ്ട്. ഇതിന്റെ ഉള്ളില് ഇങ്ങനെയാണ് വരിക, ഇതുപോലെയാണ് വരിക ഡിസ്ക്. ഇതിൽ നിറയെ നമ്മുടെ തുണിയിലുള്ള അഴുക്കുകളൊക്കെ അങ്ങനെ കട്ട പിടിച്ച് കിടക്കുന്നുണ്ടാവും ഇതിന്റെ അകത്തൊക്കെ. അതുപോലെ വളരെ വൃത്തികേടായിട്ടായിരുന്നു. അതിനെ കംപ്ലീറ്റ് നമ്മൾ സ്ക്രബ്ബർ വെച്ച് കഴുകി വൃത്തിയാക്കി, സോപ്പൊക്കെ ഇട്ട് കഴുകി വെടുപ്പാക്കി വൃത്തിയാക്കി എടുത്താണ്. അപ്പൊ അത് നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്തു. ഇനി ഇതേ അതിലേക്ക് നമ്മളെ നേരത്തെ ഫിറ്റ് ചെയ്ത് വെച്ച ഈ ഡ്രമ്മിനെ നമ്മൾ അതിലേക്ക് ഇറക്കാൻ പോവാണ്. ഈ നട്ട് ഇതിൽ ഫിക്സ് ചെയ്യാൻ പോവാണ്. അങ്ങനെ വളരെ സിമ്പിൾ ആയിട്ട് കിടക്കണം. ത്രെഡ് നോക്കി വേണം ഇടാൻ, ശ്രദ്ധിക്കണം. നെറ്റ് ടൈറ്റായി തുടങ്ങി കഴിഞ്ഞു. അത് നമ്മുടെ വാഷിംഗ് മെഷീന്റെ ഡ്രം തിരിയുന്നു. ഇനി ഈ പുള്ളി ഇതിലേക്ക് ഇടാൻ പോവാണ്. ഇത് ഈ നട്ടിന്റെ ഉള്ളിലേക്ക് കറക്റ്റായിട്ട് ഇത് ഇടണം. അത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. സെന്ററിലിടാനുള്ള സ്ക്രൂ ആണ്. അതിന്റെ സെന്ററിലേക്ക് നമ്മൾ ഇട്ടു. ഇതിങ്ങനെ മുറുക്കുക. ടൈറ്റായി കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മൾ അതിലേക്ക് കൊള്ളിക്കുക എന്നുള്ളതാണ്. വാഷിംഗ് മെഷീന്റെ ഉള്ളിലേക്ക് ഇത് എടുക്കണം. ഈ ഡ്രമ്മിന് അങ്ങനെ എടുക്കണം. ഇത് മുഴുവൻ ഈ റാഡ് ഇതിൽ നമ്മൾ ഫിറ്റ് ചെയ്യണം. ഇതിന്റെ ഗ്യാപ്പ് ഇവിടെ കടത്തിയിട്ട് ഈ പഴുതിൽ ഇട്ട് വയ്ക്കുക.
നമ്മുടെ വാഷിംഗ് ടബ് ഫിറ്റിങ്സ് കഴിഞ്ഞു. ഇനി അത് വാഷിംഗ് മെഷീന്റെ ബോഡിയുടെ ഉള്ളിലേക്ക് എടുത്ത് വെക്കാം. ബോഡിയുടെ ഉള്ളിലേക്ക് എടുത്ത് വെക്കാൻ പോവുകയാണ്. ബോഡിയുടെ ഉൾഭാഗമൊക്കെ ഈ ഭാഗത്തൊക്കെ തുരുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഇവിടെയൊക്കെ പെയിന്റ് ഒക്കെ പോയി തുരുമ്പ് അതിന്റെ അടുത്ത് അതിന്റെ ഉള്ളൊക്കെ ഞാൻ പെയിന്റ് അടിച്ച് വൃത്തിയാക്കി. അതുപോലെയൊക്കെ നമുക്ക് പെയിന്റ് അടിച്ച് വൃത്തിയാക്കാം. ഇതാണ് ബോഡി, വാഷിംഗ് മെഷീന്റെ ബോഡിയാണ്. ഇതിന്റെ അകത്തേക്ക് ഇനി ടബിനെ നമ്മൾ എടുത്ത് വെക്കണം. ഇതിന്റെ അകത്തേക്ക് വെക്കണം. പൊന്തട്ടെ മുകളിലൊക്കെ പൊന്തിച്ച് വെക്കണം. നമ്മളിതിങ്ങനെ പിടിച്ചിട്ട് ഇതിനെ ഇതിലേക്ക് കൊള്ളിക്കണം. ടബ് ഇതിലിരുന്ന് കഴിഞ്ഞു. നമ്മുടെ വയറിംഗ് സിസ്റ്റം ഒക്കെ ഈ ഭാഗത്തേക്ക് വരുന്ന പോലെ വേണം ഈ ടബിനെ ഇതിൽ പിടിപ്പിക്കാൻ. അപ്പൊ അത് ശ്രദ്ധിക്കണം. ഈ വയറുടെ ഇത് വരുന്നത് നോക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ കേട്ടാ. ഈ ക്ലിപ്പിനെ ഇതിലേക്ക് കടത്തി. ഇനി ഇതേ ഈ പ്ലാസ്റ്റിക്കിന്റെ ഈ പൈപ്പ് വന്ന് നിൽക്കണേക്ക് ഇതിന്റെ തല നമ്മൾ കയറ്റി കൊടുക്കണം. അത് കഴിഞ്ഞ് ഈ ക്ലിപ്പിനെ നമ്മൾ ഇതിലേക്കിട്ട് ഫിക്സ് ചെയ്യണം. ഈ വല ഇതിലേക്ക് വരുന്ന മാതിരി വേണം ഫിറ്റ് ചെയ്യാൻ. ഇവിടെ ഒരു ഹോളും വലയുണ്ട്. ഇതിന്റെ ഉള്ളിൽ നിന്ന് എയർ സർക്കുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ എയർ സർക്കുലേഷൻ കിട്ടാൻ ഇതുപോലെ വേണം ഇതിലേക്ക് ഫിക്സ് ചെയ്യാനായിട്ട്. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാണ്. ഇങ്ങനെ വെച്ചാൽ അമർത്തുണ്ടോ. അപ്പൊ ടോപ്പ് നമ്മൾ ഫിറ്റിങ് ചെയ്തു. ഇതിൽ ഓരോ സ്ക്രൂസ് ഇടാണ്ട്. ആ സ്ക്രൂ ഇടാണ് ഇനി അടുത്തത് വരും. സ്ക്രൂ ഒക്കെ വെച്ച് കഴിഞ്ഞു. ഇത് ടൈറ്റ് ചെയ്യാണ്. സ്ക്രൂ മുഴുവൻ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിന്റെ സെന്ററിന്റെ ക്യാപ്പ് അടയ്ക്കലാണ്. ഇതാണ് ക്യാപ്പ്. ഇതിന്റെ ഈ സെന്ററിലായിട്ട് വരുന്ന ഈ സെന്ററിൽ വരുന്ന ക്യാപ്പാണ്. ഈ ക്യാപ്പ് നമ്മൾ അതിൽ ഫിക്സ് ചെയ്യണം. അപ്പൊ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതിവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്. ആ ഗ്യാപ്പിന്റെ നേരെ വേണം ഈ സംഭവം വരാനായിട്ട്. അതാണ് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. ഇത്രയേ ഉള്ളൂ. ഇട്ട് കഴിഞ്ഞു. ടോപ്പ് വിത്ത് വയറിംഗ് സിസ്റ്റം, ഇലക്ട്രോണിക് സിസ്റ്റം ആണിത്. ഈ ഇലക്ട്രോണിക് സിസ്റ്റത്തിനെ നമ്മൾ ഫിക്സ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇതിനെ വെറുതെ ഇതിന്റെ മുകളില് നമുക്കിങ്ങനെ ഫിക്സ് ചെയ്യാൻ വേണ്ടി വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. വയറുകളൊക്കെ അതിന്റെ അകത്തു കൂടെ വേണം കടന്നു വരാൻ. അപ്പൊ അതിന്റെ അകത്തു കൂടെ നമ്മൾ ഇടണം. അപ്പൊ ഈ വയറിനെ ട്യൂബിനെ അതിലിടണം. ഇത് ഇവിടെ വരുന്ന ഏതെങ്കിലും വേസ്റ്റ് വാട്ടർ ഉണ്ടെങ്കിൽ കടന്നു വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്യൂബാണ്. പിന്നെ ഇതേ വയറിംഗ് സിസ്റ്റത്തിന് ഇതിന്റെ അകത്തൂടെ നമ്മൾ ഇങ്ങോട്ട് ഇടണം. അതിനെ അങ്ങോട്ട് ഇട്ടു, ഇങ്ങോട്ട് കടത്തി വിട്ടു. ഇത് കഴിഞ്ഞ് നമ്മളുടെ ഈ സിസ്റ്റത്തിന് ഇതിൽ കൊള്ളിക്കണം. സിസ്റ്റത്തിന് ഇതിലേക്ക് ഫിറ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മള് ഇതിനെ ഇതെങ്ങനെ കടത്തി വെക്കുക. ഇത് സിമ്പിളാണ്. ഇതിലേക്ക് കടത്തി വെച്ച് കഴിഞ്ഞു. അപ്പൊ അത് അവിടേക്ക് ഇരുന്ന് കഴിഞ്ഞു. ഇതായി ഈ വയറിംഗ് സിസ്റ്റം. നമ്മളിപ്പോ ഇങ്ങോട്ട് പിടിച്ചു വിട്ടിട്ടുള്ള ഈ സിസ്റ്റത്തിനെ നമ്മൾ ഇങ്ങനെ തുറന്നെടുക്കുക. ഈ വലിയതിനെ നോക്കി തന്നെ വലുതേല് ഫിക്സ് ചെയ്യണം. ഇതിൽ ഫിക്സ് ചെയ്തു. അത് കഴിഞ്ഞാൽ അടുത്ത സെക്കൻഡ് നോക്കുക, അതിനെ അതിലേക്ക് ഫിക്സ് ചെയ്യുക. അത് ഫിക്സ് ആയി കഴിഞ്ഞു. ഇനി ഈ ചെറുതാണ്. ചെറുതിനെ ഇതിലേക്ക്, ഇതിൽ കട്ടിങ് ആണ്. ഈ അരുവത്ത് ചെറിയൊരു കട്ടിങ് ആണ്. ഇവിടെയും കട്ടിങ് ഉണ്ട്. അത് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. അത് ഫിക്സ് ചെയ്തു. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അത് കയറുകയുള്ളൂ അതിനകത്തേക്ക്. ഈ 3 സിസ്റ്റത്തിന് ഈ കവറിന്റെ ഉള്ളിലാക്കണം. എന്തായാലും ഇന്ന് വെള്ളത്തിന്റെ ഒക്കെ വല്ല അംശം വന്നിട്ട് കേടാവാതിരിക്കാൻ അങ്ങനെ പറയണത്. ഇതിന് നമുക്കൊരു ഇൻസുലേഷൻ ടൈപ്പ് ഒട്ടിച്ചു കൊടുക്കാം. നമുക്കിത് ഇവിടെ കടന്നു വരുന്നിടത്ത് ഈ ഇൻസുലേഷൻ ടൈപ്പിനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അതിലേക്ക് വെള്ളം ലീക്ക് വരാണ്ടിരിക്കാനാണ് ഇത് പറയുന്നത് കേട്ടോ. വളരെ ശ്രദ്ധിച്ച് ചെയ്യുക.
ഇൻസുലേഷൻ ടൈപ്പിനെ നമ്മൾ ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ ചുറ്റി കൊടുക്കുക. ഇൻസുലേഷൻ ടൈപ്പ് ഒട്ടിച്ചു കഴിഞ്ഞു. ഈ കവറ് ഇതിന്റെ മുകളിൽ കൂടെ വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇവിടെ ഒരു ടൈപ്പ് ഇവിടെയും കൂടി നമുക്ക് ഒട്ടിച്ചു കൊടുക്കണം. ഇതിനെ ഫിക്സ് ചെയ്ത് വെക്കാം. അതിന് മുമ്പായിട്ട് ഈ പൈപ്പ് നമുക്ക് ഇതിലേക്ക് കണക്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതിന് മുമ്പ് നമ്മളിതിലേക്ക് ഇത് കണക്ട് ചെയ്യണം. ഈ പൈപ്പ് കൂടെ നമ്മൾ ഫിക്സ് ആക്കി വയ്ക്കും. ഈ വയറിംഗ് സിസ്റ്റത്തിന് നമുക്ക് കുറച്ച് ഒതുക്കിയിട്ട് ഈ വയറുടെ ഇതിലേക്ക് നിബിലേക്ക് കെട്ടി വെക്കാം. കെട്ടി വെച്ചു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ എർത്ത് വയറ ഇതിലേക്ക് കൊടുക്കണം. അതിന് നമ്മളിവിടെ ഒന്ന് ഉരച്ച് കൊടുക്കണം. ഇതിന്റെ ഉരച്ച് കളഞ്ഞ് ഈ ബോഡീനെ ഒന്ന് വൃത്തിയാക്കി നിർത്തിയിട്ടുണ്ട്. അതെന്താ വെച്ചാൽ നമുക്ക് എർത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എർത്ത് കിട്ടിയാലേ അത് ക്ലിയർ ആവുള്ളൂ. ഒന്ന് ഉറച്ച് കൊടുത്തിട്ട് ഇനി അതിലേക്ക് ചെറിയ സ്ക്രൂ ഉപയോഗിച്ച് അതിനെ അവിടെ ഫിക്സ് ചെയ്യാം. ഈ സ്ക്രൂ ഇതിൽ ടൈറ്റ് ആക്കി കഴിഞ്ഞു. ക്ലിയർ ആയിട്ട് നല്ല ടൈറ്റായി. ഈ എർത്ത് ഇതിൽ ക്ലിയർ ആയി. ഇനി അടുത്തൊരു എർത്ത് കൊടുക്കേണ്ടത് ഇതിലേക്കാണ്. അത് നമ്മളുടെ ഇതിന്റെ രണ്ടിനും ഇതിൽ പിടിച്ച് കെട്ടണം. അത് പിടിച്ച് കെട്ടിയിട്ട് വേണം എനിക്ക് എർത്ത് കൊടുക്കാൻ. ഇവിടെ എർത്ത് കൊടുക്കേണ്ട സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നമ്മൾ വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ എർത്ത് കൊടുക്കണം. അതിന് മുമ്പ് ഇത് നമുക്ക് ഇത് പഴയത് ഉണ്ടായിരുന്നാണ് കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പുതിയ ടാഗ് ഇട്ട് കെട്ടണം. വയർ സ്ട്രിപ്പ് ഇട്ട് ഇവിടെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. രണ്ടുപേരും ഇവിടെ ഫിക്സ് ആക്കി കഴിഞ്ഞു. അതേ ടാഗ് ഇതിലേക്ക് പിടിച്ച് കെട്ടാണ്. അല്ലെങ്കിൽ വയറ കിടന്നാടിയിട്ട് ഷോർട്ടാവും. ഷോർട്ടാവാതിരിക്കാനാണ് ഇതിൽ കെട്ടുന്നത്.
അതിനെ കെട്ടിക്കഴിഞ്ഞു. അതവിടെ ക്ലിയർ ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ഈ എർത്തിനെ കൊടുക്കുക എന്നുള്ളതാണ്. അതിന് ഈ സ്ക്രൂ ഇതിലേക്ക് വെച്ചിട്ട് ഇതിലേക്ക് ഫിക്സ് ചെയ്യണം. ഇത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇത് നല്ല ടൈറ്റ് ആയിട്ട് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഇവിടെ എർത്ത് വന്നിട്ടുണ്ട്, എർത്തായിട്ടുണ്ട്, ക്ലിയർ ആയി കഴിഞ്ഞു. സിസ്റ്റം ഫിനിഷ് ചെയ്ത് കഴിഞ്ഞു. എല്ലാം ക്ലിയർ ആയി ഫിക്സ് ചെയ്ത് കെട്ടി. ഇവിടെ എർത്ത് 2 സൈഡ് എല്ലാ വയറിനും എല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തായിട്ട് ഇതിലൊരു സ്പോഞ്ചാണ് കമ്പനി വെച്ചിട്ടുള്ളത്. നമ്മൾ ഒന്നും കൂടി ഒരു റബ്ബറിന്റെ ഒരു പീസ് വെക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ അത് വെച്ച് കഴിഞ്ഞാൽ ക്ലിയർ ആവും. സൈക്കിളിന്റെ ട്യൂബിന്റെ കഷ്ണമാണ്. അതുപോലെ സൈക്കിളിന്റെ ട്യൂബിന്റെ കഷ്ണം നമ്മളിതിൽ കയറ്റി വെച്ച് ഫിക്സ് ആക്കുകയാണ്. കണ്ടോ, ഇതുപോലെ വെക്കുക. അപ്പൊ നമ്മൾ ഇവിടെ തട്ടിയാലൊന്നും ഞാൻ കേടാവില്ല. ആണ് സിസ്റ്റം. ഇതുപോലെ ഒരു കഷ്ണം വയറെടുത്തിട്ട് നമുക്കിതിനെ ഇതിലൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ കെട്ടിയിട്ട് അതിനകത്ത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഈ സിസ്റ്റം നമ്മളിവിടെ കെട്ടി വെച്ച് കഴിഞ്ഞു. അപ്പൊ ഇനി യാതൊരു പ്രശ്നങ്ങളും ഇല്ലാമ തട്ടിയാലും കംപ്ലൈന്റ് വരില്ല. അടുത്ത വീഡിയോയിലാണ് ഇടാൻ പോകുന്നത്. ഈ വീഡിയോന്റെ അവസാനത്തെ പാർട്ടാണ് അടുത്ത വീഡിയോ. ആ വീഡിയോ നിങ്ങൾ എല്ലാവരും മറക്കാണ്ട് കാണുക. അടുത്തായി തന്നെ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നായിരിക്കും. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ വെച്ച് കാണാം.